ഗുഡ് സർ. വരൂ വരൂ വരൂ. സർ, ഞങ്ങൾ പുതിയ പ്രോഡക്റ്റ് കാൽപോൾ 650, പാരസെറ്റമോൾ 650നേക്കാളും യാതൊരു പ്രത്യേകതയില്ലാത്ത സാധനമാണ് കാൽപോൾ 650. പക്ഷെ ഞങ്ങളുടെ കമ്പനിക്ക് ഓഫർ ഉണ്ട്. സാറിന്റെ പുതിയ വീടിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജ് റെഡിയാണ്. സാർ പറഞ്ഞാൽ മതി എന്താ വേണമെച്ചാൽ ചെയ്തുതരാം. അപ്പോൾ ഇത് നമ്മൾ സാറ് ഞങ്ങൾക്ക് ഇതൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരാം എങ്ങനെയെങ്കിലും. കാരണം ഞങ്ങളെ പുതിയ കമ്പനിയാണ്, വേറെ ഒരു നിവൃത്തിയിലെത്തുകൊണ്ടാണ് സാറിന്റെ കാലം കൊടുക്കുന്നത്. ഇതിനോട് വെച്ചോട്ടെ. ഈ പ്രൊഡക്റ്റ് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ എന്തായാലും ഇപ്പോൾ പേഷ്യൻസ് ഉണ്ട്, ഞാനൊന്ന് നോക്കിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് തരാം. എന്തായാലും ആ പറഞ്ഞ ഫ്രിഡ്ജ് നല്ല കാര്യം, അത് മാക്സിമം ഒരു 4 ഡോർ ആക്കണമെങ്കിൽ ഒന്നും കൂടി നല്ല കാര്യം. 5-6 പെട്ടിയും കൂടി ആക്കിക്കോ. എന്തായാലും ഇനിയിപ്പോൾ ഇതിലൊരു ഇഷ്യൂ വേണ്ട, ഒരു 2 ദിവസത്തിനുള്ളിൽ 6 പെട്ടിയും തീർത്തരാം. പിന്നെ 2 തമ്മിൽ മാറ്റില്ലാന്ന് എനിക്കും അറിയാം. ശരി, അപ്പോൾ എന്തായാലും ഫ്രിഡ്ജ് ഓർമ്മയുണ്ട്. ശരി.